Hello, my friends. Liz Beauty Tips like Swagadam. I am Dr. Lizy K Vaidian. In the post, Vaseline Kurchanto, white petroleum jelly. Upon you comment box, or Chodi and Diana, white petroleum jelly, Vaseline, on Nanon. Upon the chatum, on Nana, petroleum jelly, white petroleum jelly, Vaseline, the Caparna, Adona, and Vaseline, Vernayale, other branded name. അതാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ ആ സംശയം മാറിയല്ലോ അല്ലേ. പിന്നെ അപ്പോൾ എനിക്ക് ഒന്ന് നിങ്ങൾക്ക് വാസലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാനാണ് തരണമെന്ന് തോന്നി. അതാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാസലിൻ എന്ന് പറയുമ്പോൾ ഈ മറുനാടുകളിൽ, പ്രത്യേകിച്ച് കോൾഡ് കൺട്രീസിൽ, അധികം തണുപ്പുള്ള കൺട്രീസിൽ അവർക്ക് ഇത് മസ്റ്റാണ്. ഇത് ഡ്രൈനെസ്സിന് ഏറ്റവും നല്ലത്, സ്കിന്നെ ഒക്കെ ഡ്രൈ ആവുന്നതിന് ഏറ്റവും നല്ല ഒരു റെമഡിയാണ് ഈ പെട്രോളിയം ജെല്ലി. അതുകൊണ്ട് തന്നെ പുറത്തുള്ളവർക്കൊക്കെ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം, നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. പക്ഷെ നമ്മുടെ മലയാളികൾ ഈ ഗൾഫിൽ നിന്ന് ആൾക്കാർ കൊണ്ടുവരുന്നത് വീട്ടിൽ അലമാരിക്കകത്ത് വെച്ച് കുറേ നാൾ കഴിയുമ്പോൾ നമ്മളത് എടുത്ത് കളയാറാണ് പതിവ്. നമുക്ക് അതിൻ്റെ യൂസൊന്നും അറിഞ്ഞുകൂടാ. അതാണ് ഇപ്പം പിന്നെയും ആൾക്കാർ ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് തണുപ്പ് സീസണിൽ ഇത് വളരെ ഉപകാരപ്രദമാണ്. അതിലെല്ലാത്തിലും ഉപരി എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, പ്രായമായവർ, കിടപ്പ് രോഗികൾ, അവർക്കൊക്കെ ബെഡ് സോറ് വരാതിരിക്കുന്നതിന് ഇപ്പം നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കും, ചില എണ്ണകളൊക്കെ തേച്ച് കൊടുക്കും. അപ്പം ഇതിലെല്ലാത്തിലും നല്ലത് ഈ പെട്രോളിയം ജെല്ലിയാണ് കേട്ടോ. നിങ്ങൾ അവരെ കിടപ്പ് രോഗികളെ കുളിപ്പിച്ച് തുടച്ചതിന് ശേഷം ദേഹം ആകെ ഈ പെട്രോളിയം ജെല്ലി അപ്ലൈ ചെയ്ത് കിടത്തി കഴിഞ്ഞാൽ അവർക്ക് ബെഡ് സോറ് വരുന്ന പ്രശ്നമില്ല. അതാണ് എനിക്ക് ആദ്യം പറഞ്ഞു തരാനുള്ളത്. എന്നിട്ട് വേണം നമ്മുടെ ബ്യൂട്ടി കാര്യങ്ങളിലേക്ക് കടക്കാൻ. അപ്പോൾ ഇതെല്ലാവരും ഓർത്തിരിക്കണേ. അതാണ് എനിക്ക് നമ്മുടെ ആദ്യത്തെ ഒരു പിന്നെ അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, ബെഡ് സോറ് വരാതിരിക്കാൻ കിടപ്പ് രോഗികൾക്ക് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് മെയിനായിട്ട് ഈ കോൾഡൊക്കെ വരുമ്പോൾ മൂക്കൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് മൂക്കിലെ സൈഡൊക്കെ മുറിയേം ഒക്കെ നീറേം അങ്ങനെയൊക്കെ വരുമല്ലോ, മിക്കവാറും എല്ലാവർക്കും അത് സംഭവിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ ഈ വാസലിൻ എടുത്ത് ഒരു നുള്ളെടുത്ത് നമുക്ക് നന്നായിട്ട് കയ്യിലിട്ട് മസാജ് ചെയ്തിട്ട് മൂക്കിൻ്റെ സൈഡിലും ഒക്കെ നമുക്കൊന്ന് മസാജ് ചെയ്ത് ആ ഡ്രൈനെസ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പിന്നെ മൂക്കിങ്ങനെ മുറിയുന്നത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. പിന്നെ കയ്യിലും കാലിലും ഒക്കെ ഉള്ള എല്ലാ ഡ്രൈനെസ്സും, കൈപ്പത്തിയിലും കാൽപ്പത്തിയിലും ഒക്കെ ഉള്ള ഡ്രൈനെസ് പോകുന്നതിനും നമുക്കിത് ഉപയോഗിക്കാം. ഇത് വെച്ച് കുറച്ചെടുത്താൽ മതി കേട്ടോ, അധികമൊന്നും വേണ്ട, കുറച്ചെടുത്ത് നന്നായിട്ട് മസാജ് ചെയ്താൽ മതി. പിന്നെ അടുത്ത് ഇതിൻ്റെ ഉപയോഗം മെയിനായിട്ട് ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിനാണേ. ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിന് നമുക്കിത് കുറച്ചെടുത്തിട്ട് ഈ കാലൊക്കെ നന്നായിട്ട് തേച്ച് കഴുകണേ. അപ്പോൾ ഈ വാസലിൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യാനുള്ളത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ കേട്ടോ. എവിടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യണമെങ്കിൽ അവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് നന്നായിട്ട് തുടച്ചിട്ട് വേണം നമുക്ക് വാസലിൻ അപ്ലൈ ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഉപ്പൂറ്റിയിലുണ്ടാവുന്ന വിണ്ട് കീറൽ അത് ഒത്തിരി ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്, പ്രത്യേകിച്ച് നമ്മുടെ തണുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിലെല്ലാം. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ഉപ്പൂറ്റിയൊക്കെ നന്നായിട്ട് തേച്ച് കഴുകി അഴുക്കൊക്കെ കളഞ്ഞിട്ട് തുടച്ചിട്ട് ഈ വാസലിൻ കുറച്ചെടുത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു സോക്സ് ഇട്ടിട്ട് രാത്രി കിടന്നുറങ്ങിക്കോളൂ. ഒരു ആഴ്ച ഉണ്ട് ഇത് നമുക്ക് പെട്ടെന്ന് ഇത് മാറിക്കിട്ടും. അവിടെയെല്ലാം സോഫ്റ്റായി ഡ്രൈനെസ് ഒക്കെ പോയി ആ വിണ്ട് കീറെല്ലാം അങ്ങ് മാറിക്കിട്ടും. അത് നമുക്ക് നല്ലൊരു ഉപയോഗമാണ് കേട്ടോ ഈ വാസലിനെ കൊണ്ട്. പിന്നെ അടുത്തതായിട്ട് ചുണ്ടിൽ വരുന്ന ഡ്രൈനെസ്സും അതിനും നമ്മളൊരു നുള്ളെടുത്ത് വാസലിൻ നമുക്ക് ചുണ്ടുകളിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ചുണ്ടിലുണ്ടാവുന്ന ആ ഡ്രൈനെസ് വിണ്ട് കീറുന്നത് ഒക്കെ തണുപ്പ് മൂലം ഉണ്ടാവുന്നതും, അല്ലാണ്ടും ഇപ്പോൾ ചിലവർക്കൊക്കെ ഇങ്ങനെ ചുണ്ട് എപ്പോഴും ഡ്രൈ ആവും, പ്രത്യേകിച്ച് പുക വലിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് ചുണ്ടുകളിൽ ഡ്രൈനെസ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഈ അതിന് നമുക്ക് വാസലിൻ അത് മാറുന്നതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. പിന്നെ വേറെ ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺതടങ്ങളിലും പിന്നെ കൺപോളകളിലും ഒക്കെ ഡ്രൈനെസ് വരികയാണെങ്കിൽ
അതിനും നമുക്ക് വാസലിൻ ഉപയോഗിക്കാം. കുറച്ചൊരു നുള്ളെടുത്തിട്ട് അത് നന്നായിട്ട് മസാജ് ചെയ്ത് പതുക്കെ, കണ്ണിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ പതുക്കെ മസാജ് ചെയ്യണമെന്ന്. അപ്പോൾ വളരെ ഫെദർ ടച്ച് ഒരു സ്വല്പം എടുത്തിട്ട് കണ്ണിൻ്റെ തടത്തിലും കൺപോളകളിലൊക്കെ ഡ്രൈനസ് ഉള്ളവർ കേട്ടോ, ഡ്രൈനസ് ഉള്ളവർ അപ്ലൈ ചെയ്യുക. പിന്നെ കണ്ണുകളിലൊക്കെ മേക്കപ്പ് ഒക്കെ കളയുന്നതിനൊക്കെ വാസലിൻ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ മോതിരം വളയൊക്കെ ഇട്ടിട്ട് അത് ഊരിയെടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് വാസലിൻ ഉപയോഗിക്കാം. കൈകളിലൊക്കെ വാസലിൻ അപ്ലൈ ചെയ്തിട്ട് മോതിരം വളയൊക്കെ നമുക്കത് ഊരാൻ എളുപ്പമാണ്. അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. പിന്നെ അടുത്തതായിട്ട് മുടിയുടെ അറ്റം മിണ്ട് കീറുമല്ലോ, മുടിയുടെ അറ്റം മിണ്ട് കീറുന്നതിന് നമ്മൾ പിന്നെ അറ്റം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നാളടുപ്പിച്ച് കുറച്ച് ഉപയോഗിക്കാവൂ കേട്ടോ, ഇത് വളരെ കുറച്ച് ഉപയോഗിക്കാവൂ. കുറച്ചെടുത്തിട്ട് മുടിയുടെ തുമ്പിൽ നന്നായിട്ട് അത് മസാജ് ചെയ്ത് പുരട്ടുക. എന്നിട്ട് രാവിലെ നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ആ സ്പ്ലിറ്റൻറ്റിന് ഒരു ആശ്വാസം കിട്ടും. അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ പെറ്റിനും ഇത് ഉപയോഗിക്കാം. പെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വളർത്തുന്ന പട്ടി പൂച്ചയൊക്കെ അതിൻ്റെ ഉള്ളംകാലൊക്കെ ഇങ്ങനെ ഡ്രൈ ആവുമല്ലോ ചില സമയങ്ങളിൽ. അപ്പോൾ നമുക്ക് ഈ കുറച്ച് വാസലിൻ എടുത്ത് അതിൻ്റെ ഉള്ളംകാലിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിക്കോളും കേട്ടോ. പിന്നെന്താണ്, പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ബാഗിൻ്റെയൊക്കെ സിപ്പ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ പേഴ്സിൻ്റെയൊക്കെ സിപ്പ് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ടൈറ്റ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ അത് തുറന്നാൽ കിട്ടാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ വാസലിൻ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ മെഴുക് വെച്ച് ഒക്കെയാണ് നമ്മളല്ലേ അതൊക്കെ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് വാസലിൻ ഒരു നുള്ളെടുത്തിട്ട് ഈ സിപ്പിലൊക്കെ നന്നായിട്ട് പുരട്ടി നമുക്ക് തുറക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ചിലവരുടെ ഉണ്ടല്ലോ ഈ കാലിൻ്റെ മുട്ടും കൈയുടെ മുട്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുമല്ലോ, അപ്പോൾ അവിടെ നമുക്ക് സ്വല്പം എടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ നല്ല സോഫ്റ്റ് ആവും. അങ്ങനെ നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ ഇത് ഡൈ ഒക്കെ ഇടുന്നവർ, ഡൈ ഒക്കെ ഇടുമ്പോൾ നമ്മുടെ ഈ നെറ്റി തടത്തിലൊക്കെ നെറ്റി സൈഡ് ഭാഗങ്ങളിലെല്ലാം ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയായാലും അറിയാണ്ട് അവിടെ എല്ലാം ആകും. അപ്പോൾ നമ്മൾ അതിന് മുന്നേ, ഡൈ ഇടുന്നതിന് മുന്നേ നമുക്ക് ഈ ഹെഡ് ലൈൻസിൻ്റെ അവിടെയൊക്കെ കുറച്ച് എടുത്ത് മസാജ് ചെയ്യുക, കുറച്ച് എടുത്ത് വാസലിൻ ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഡൈ ഇടണമെങ്കിൽ, ഇനിയിപ്പോൾ അവിടെ ഡൈ ആയാലും നമ്മൾ തുടച്ച് നീക്കിക്കഴിഞ്ഞാൽ അത് പോയിക്കോളും കേട്ടോ. അപ്പോൾ അങ്ങനെയും നമുക്കിത് യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഒത്തിരി യൂസ് പറഞ്ഞല്ലേ, ഇപ്പോൾ അലമാരിക്കകത്ത് ഒളിച്ചിരിക്കണതൊക്കെ എല്ലാവരും പുറത്തെടുക്കുക, എന്നിട്ട് ഇതുപോലെയൊക്കെ അങ്ങോട്ട് യൂസ് ചെയ്ത് തീർക്കണം കേട്ടോ. പിന്നെയുണ്ട് കേട്ടോ, പിന്നെയുണ്ട്, പിന്നെ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇടുമ്പളേ ഈ സൈഡിലോട്ടൊക്കെ പോകും ചിലവരിടുമ്പോൾ. അതുപോലെ നെയിൽ പോളിഷ് നമ്മൾ അത് കളയുമ്പോഴും പിന്നെ റിമൂവ് ചെയ്യുമ്പോഴും സൈഡിലോട്ടൊക്കെ നെയിൽ പോളിഷൊക്കെ ആകും. അപ്പോൾ അതിനും നമുക്ക് ഈ വാസലിൻ കുറച്ചെടുത്തിട്ട് ഈ കൈയിൻ്റെ ചുറ്റിലൊക്കെ ഇട്ടിട്ട് നമ്മൾ എവിടെ അപ്ലൈ ചെയ്യണമെങ്കിൽ അതിൻ്റെ ചുറ്റുഭാഗത്ത് ഇട്ടിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അവിടെ പറ്റിയാലും നമുക്കത് തൂത്ത് കളയാൻ സാധിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പണ്ട് പിന്നെ ഇത് ഇതിൽ അടങ്ങിയിരിക്കണ എന്താണെന്നോ അത് പറഞ്ഞില്ല, അത് ആദ്യം പറയേണ്ടതായിരുന്നു, അത് വിട്ടുപോയി. ഇത് എന്ന് പറയുമ്പോൾ നാച്ചുറൽ വാക്സ് ആണ്. നാച്ചുറൽ വാക്സും അതുപോലെ ധാരാളം മിനറൽ ഓയിൽസും ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പിന്നെ ഇത് വെയിലത്ത് പോകുമ്പോൾ, നമ്മളെ സംബന്ധിച്ച് വെയിലത്ത് പോകുമ്പോൾ ഇത് അപ്ലൈ ചെയ്യാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. അതെല്ലാവരും ശ്രദ്ധിക്കണം, ഓർക്കണം. നമ്മൾ വെയിൽ കൊള്ളാൻ പോകുമ്പോൾ ഇത് ഇടണ്ട. ഇത് നമ്മൾ അപ്ലൈ ചെയ്യണത് നമ്മൾ വീട്ടിലിരിക്കുമ്പോഴും അതുപോലെ രാത്രിയിലും ഒക്കെ ഇത് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സൺ ടാൻ ഏക്കാനുള്ള ഒരു അങ്ങനെ ഒരു ഡീമെറിറ്റ്സ് ഉണ്ട് ഇതിന് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഒരു ഉപയോഗം കൂടി ഉണ്ടല്ലോ, നമ്മുടെ കട്ടി പിരിയോ ഉണ്ടല്ലോ, ചിലവരുടെ നല്ല കട്ടി നല്ല നീളമുള്ള ഹെയറുള്ള പിരിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ നമുക്ക് ഒരിച്ചിരി വാസലിൻ എടുത്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒതുക്കി വെക്കാം, പിരിയും നന്നായിട്ട് ഒതുക്കി വെക്കാം. അപ്പം ഞാൻ കുറേ പറഞ്ഞുവല്ലേ, വാസലിൻ കുറേ നമ്മൾ പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഗൾഫിൽ നിന്ന് വരുന്നവർ തരുന്ന സാധനങ്ങളാണ് വാസലിൻ, നിവിയ, ഒലിവ് ഓയിൽ. ഇത് മൂന്നും നമ്മൾ മലയാളികൾ സാധാരണ ഉപയോഗിക്കാറില്ല. നമ്മളിതെല്ലാം എടുത്തു വെച്ച് നമ്മളത് വേസ്റ്റ് ആക്കാറാണല്ലേ പതിവ്. അപ്പോൾ ഇനി ഇതൊന്നും കളയരുത്, നിങ്ങളുടെ അലമാരിക്കകത്ത് നിന്ന് ഇതെല്ലാം എടുത്ത് നിങ്ങളിതെല്ലാം ഉപയോഗിക്കണം കേട്ടോ.
അപ്പോൾ ഓക്കെ എന്നാൽ. അപ്പോൾ എന്നെ നിങ്ങൾ ഇത്രയും നേരം വാച്ച് ചെയ്തതിന് താങ്ക്സ് ഉണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. ഇത് വീടുകളിലൊക്കെ ഉള്ള കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.